Welcome back and welcome to Neethuz. About videos are getting to Korsadia, there was a mic for a child. I am Madame Varan, a Vendalum number Christmas a king at the Tarai, a Christmas series a kid in Munda and a Sati and on the Kari and a Machel Aranilla. A Vendal in the Venus of Sangal, Napatina the Volacus. Videos in a minute is from Mikina, Kana Marano over there. A Vendalus Pin or another. Chicken macaroni ആണ് അപ്പോൾ easy tiffin box recipe ആണ് tiffin box ആയിട്ട് മാത്രമല്ല breakfast ആയിട്ടോ അല്ലെങ്കിൽ നമ്മുടെ kids ഒക്കെ വൈകുന്നേരം സ്കൂളിൽ നിന്ന് വരുന്ന സമയത്ത് ഒരു സ്നാക്ക് റെസിപ്പി ആയിട്ടോ അല്ലെങ്കിൽ നമുക്ക് തന്നെ നമ്മുടെ ഒരു ഡിന്നർ റെസിപ്പി ആയിട്ടോ ഒക്കെ ട്രൈ ചെയ്യാവുന്നതാണ് എന്നാലും നമ്മുടെ ഈ ഒരു റെസിപ്പി എങ്ങനെയാണ് തയ്യാറാക്കുന്നത് എന്ന് നോക്കാം അതിനു മുമ്പ് ഒരു കാര്യം പറയട്ടെ ഇതിപ്പോ ചിക്കൻ ഉപയോഗിച്ചിട്ടാണ് ചെയ്തിട്ടുള്ളത് അതിനു പകരം ഇതേ സ്റ്റെപ്പ് ഫോളോ ചെയ്ത് Chicken pagaram beefum ubayogikkavunnathaanu. Ini ningal vegetarian aanonnundengilum idinattu chicken serthittulla aa oru step maatram avoid cheyyuka. Nammal marinate okke cheythu vekkunna aa oru step maatram avoid cheyyuka. Baaki ella adu pole thanne follow cheyyuka. Appo nammal vegetarian macaroni recipe aagum. Adipoli recipe aanu. Appo choododu koodi thanne serve cheyyan vendiyittu shradhikkuka. Pinne chelarkku korchu thanuthittu kazhikkan aayirikkum ishtam. Appo adu ningalude ishtathinu anusarichu serve cheyyuka. Appo endayalum nammude ee oru chicken macaroni enganeyanu thayaarakkunnathu ennu nokkam. Kilo chicken breast and editorla, Adine cherry pieces laki, they idebola neelatilana cutti, the editorla, the square pieces illa, upon nana to upu minagri a cherto, washi the initiation and a well loca po initiation or a mixing bowl like a cherto or gaga, pinned in a tegurum, add a teaspoon crushy the curumologo body, add a teaspoon chili flakes, other upam than a rand teaspoon light soya sauce anato, dark soya, light soya and a cherthitola, coda than a rand teaspoon oyster sauce. Oyster sauce നിർബന്ധം ആയിട്ടും ചേർക്കണം അവോയ്ഡ് ചെയ്യരുത് അപ്പോൾ ഞാൻ ഇവിടെ ദേ ഈ ഒരു ബ്രാൻഡ് ആണ് ഉപയോഗിച്ചിരിക്കുന്നത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏത് ബ്രാൻഡ് വേണേലും ചൂസ് ചെയ്യാവുന്നതാണ് ഇത് കൂടാതെ അടുത്തതായിട്ട് ഇതിനകത്തേക്ക് 2 ടീസ്പൂൺ ടൊമാറ്റോ കെച്ചപ്പ് കൂടാണ് ചേർത്തിട്ടുള്ളത് അതിനുശേഷം എല്ലാം നമുക്കൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് യോജിപ്പിച്ചെടുക്കണം അപ്പോൾ നമ്മൾ ഇതിനകത്ത് എക്സ്ട്രാ ഉപ്പൊന്നും ചേർത്തിട്ടില്ല കാരണം നമ്മൾ ചേർത്തിട്ടുള്ള സോസുകളിൽ ഉപ്പുണ്ട് അതുകൊണ്ട് എക്സ്ട്രാ ചേർത്തിട്ടില്ല ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കുക കുറവം തോന്നുവാണെങ്കിൽ മാത്രം ഒരു അല്പം ചേർത്ത് കൊടുക്കുക പിന്നെ ഉപ്പ് തീരെ ഇല്ലാത്ത സോസുകളാണ് Matram extra number Pungra add you the Kotal Madigato. Apella on the mixi the initiation Namakoranya or Ara manicure angle with the Nanite on the coat I wear a medium the Marty Vecana. Adinitiation Namakan a fry the other cup. Apa even the set I wear now is summing under Namakanamala macaronis, other pasta Namakan the cookie the regam. Apa pasta is either in a rand color available on a paladin under Tundarikin, Chalavi white color Irikim, Chalavi the Bola yellow color Irikim, Yanivada wheat in the anatomy to other. Apa pasta silly than either Bola elbow. Shape lola pasta and a number macaroni in the Varayanada. Up a ininamakana cookie the cup. Up a macaroni the cooking timer, number A the brandano choosy in the Athinda cover and a back look worth it on diarikim. Up a time where I reckon a cookie the other. Yan you would 8 to 10 minutes and a cookie another. Adwala than a etra vellum cherkanam enoladum are brand in the back look worth it on diarikim. Itra quantity, itra vellatil vena, number cookie the canator. Up a yan you would 200 gram on a macaroni editola, the either well a back instructions of worth it on diarikim, other than answers you vena, number cookie the can. Normally 8 to 10 minutes ആയിരിക്കും ഏകദേശം ഇതിന്റെ ഒരു ടൈം വരിക ട്ടോ ചിലര് മാത്രം കുറച്ചും കൂട കൂടുതലോ കുറവോ ഒക്കെ വരാൻ സാധ്യതയുണ്ട് എന്തായാലും ഞാൻ ഇവിടെ ഒരു വെസ്സലിൽ 4 ലിറ്റർ വെള്ളം എടുത്തിട്ടുണ്ട് ഇനി ഹൈ ഫ്ലെയിമിൽ ഇത് നന്നായിട്ട് ഒന്ന് തിളച്ചു വരണം അപ്പോൾ അതിനു മുമ്പ് നമുക്ക് ഇതിനകത്തേക്ക് ഉപ്പ് കൂട ചേർത്ത് കൊടുക്കണം അപ്പോൾ ഞാൻ ഇവിടെ 1 ടീസ്പൂൺ ഉപ്പാണ് ചേർത്തത് അപ്പോൾ എല്ലാം ഒന്ന് മിക്സ് ചെയ്തതിനു ശേഷം വെള്ളം ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കുക ഒരു അല്പം ഉപ്പ് മുന്നോട്ട് നിൽക്കണം ടേസ്റ്റ് ചെയ്യുമ്പോൾ അതാണ് അതിന്റെ പാകം എന്ന് പറയുന്നത് അപ്പോൾ ഉപ്പൊക്കെ ചേർത്ത് ഒന്ന് മിക്സ് ചെയ്തതിനു ശേഷം ഹൈ ഫ്ലെയിമിൽ തന്നെ ഇത് നന്നായിട്ട് ഒന്ന് വെട്ടി തിളച്ച് വരണം അതിനുശേഷം നമുക്ക് ഇതിനകത്തേക്ക് നമ്മളുടെ മാക്രോണീസ് ചേർത്ത് കൊടുക്കാം ഇപ്പോൾ ദേ നമ്മളുടെ വെള്ളമൊക്കെ നന്നായിട്ട് തിളച്ചു വന്നിട്ടുണ്ട് തിളച്ചതിനു ശേഷം നമ്മളുടെ മാക്രോണി ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുക അപ്പോൾ ചേർത്തതിനു ശേഷം എല്ലാം നന്നായിട്ട് ഒന്ന് ഇളക്കി കൊടുക്കണം അല്ലാന്നുണ്ടെങ്കിൽ വെസലിന്റെ അടിയിൽ ഒട്ടിപ്പിടിച്ചിരിക്കും അത് പ്രോപ്പർ ആയിട്ട് കുക്ക് ആവാതെയും കിടക്കും കേട്ടോ അതുകൊണ്ട് എല്ലാം നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കുക മിക്സ് ചെയ്തതിനു ശേഷം ഹൈ ഫ്ലെയിമിൽ തന്നെ തുറന്നു വെച്ച് നന്നായിട്ട് ബോയിൽ ചെയ്തെടുക്കുക അപ്പോൾ ഇവിടെ 8 to 10 മിനിറ്റ്സ് ആണ് അപ്പോൾ ആ സമയം വരെ തുറന്നു വെച്ച് തന്നെ അടച്ചു വെക്കേണ്ട തുറന്നു വെച്ച് തന്നെ നന്നായിട്ട് ഇതിനെ കുക്ക് ചെയ്തെടുക്കാം ഹൈ ഫ്ലെയിമിലാണ് കേട്ടോ അപ്പോൾ ദേ ഇവിടെ തിളച്ച് തുടങ്ങിയിട്ടുണ്ട് അപ്പോൾ ഇതൊന്ന് റെഡി ആവുന്ന ആ സമയം കൊണ്ട് നമുക്ക് ബാക്കി ഇൻഗ്രീഡിയൻസ് കൂടെ ഒന്ന് റെഡി ആക്കി എടുക്കണം അപ്പോൾ അതിനായിട്ട് മറ്റൊരു പാൻ ചൂടാക്കാൻ വെക്കുക ഇതിനകത്തേക്ക് ഒരു 1.5 മുതൽ 2 ടേബിൾ സ്പൂൺ വരെ റിഫൈൻഡ് ഓയിൽ ഒലീവ് ഓയിലോ അല്ലെങ്കിൽ സൺഫ്ലവർ ഓയിലോ ചേർക്കാവുന്നതാണ് കോക്കനട്ട് ഓയിൽ നിർബന്ധമായും ചേർക്കരുത് കേട്ടോ ഇതിനകത്തേക്ക് നമ്മൾ നേരത്തെ സോസ് ഒക്കെ ചേർത്ത് മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള നമ്മളുടെ ആ ചിക്കൻ ചേർത്ത് കൊടുക്കുക നമുക്ക് ലൈറ്റ് ആയിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം ഒരുപാട് ഡീപ്പായിട്ട് ഫ്രൈ ചെയ്യേണ്ട അപ്പോൾ നമ്മൾ സോസ് ഒക്കെ ചേർക്കുന്നതിന് മുമ്പ് നമ്മൾ വാഷ് ചെയ്തതിന് ശേഷം ചിക്കനിലെ വെള്ളമൊക്കെ പോയതിന് ശേഷമാണ്
നമ്മൾ സോസൊക്കെ ചേർത്ത് കൊടുക്കുന്നത്. എങ്കിലും നമ്മൾ ഫ്രൈ ചെയ്യുന്ന സമയത്ത് ചിക്കൻ്റെ ഉള്ളിൽ നിന്നും ഇതേപോലെ വെള്ളം പുറത്തേക്ക് വരും. പക്ഷേ അധിക സമയമൊന്നും വേണ്ട, ചിക്കൻ ബ്രസ്റ്റ് ആയതുകൊണ്ട് തന്നെ പെട്ടെന്നെല്ലാം റെഡിയായി കിട്ടും. അപ്പോൾ പെട്ടെന്ന് തന്നെ വെള്ളവും വറ്റി വരും. നന്നായിട്ട് നമുക്ക് ഫ്രൈ ആക്കിയെടുക്കാം. പക്ഷെ ഒരുപാട് ഡീപ് ഫ്രൈ ആക്കണ്ട കേട്ടോ. നമ്മുടെ ചിക്കനൊക്കെ റെഡിയാവുന്ന ആ ഒരു സമയം കൊണ്ട് ദേ ഇവിടെ ഇപ്പോൾ ഒരു 8 മുതൽ 10 മിനിറ്റ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ പാസ്തയൊക്കെ ഇവിടെ കുക്കായിട്ടുണ്ട്. ഹൈ ഫ്ലെയിമിൽ തുറന്ന് വെച്ചാണ് നമ്മൾ കുക്ക് ചെയ്തെടുത്തിരുന്നത്. ടൈം പ്രത്യേകം ശ്രദ്ധിക്കണം. ഫ്ലെയിമൊക്കെ ഓഫ് ചെയ്തതിന് ശേഷം നമുക്ക് ഇതിനകത്ത് വെള്ളമൊക്കെ ഇന്ന് ഡ്രെയിൻ ചെയ്ത് മാറ്റണം. പക്ഷേ വെള്ളത്തിൽ ഒരല്പം വെള്ളം ഒന്ന് മാറ്റി വെച്ചേക്കണം കേട്ടോ. അതിനുശേഷം നമ്മളുടെ പാസ്താസിനെ ഒരു സ്ട്രെയിനറിലേക്ക് മാറ്റി കൊടുക്കുക. അപ്പോൾ ഇത് ഇരിക്കുമ്പോൾ കുറച്ച് ഒട്ടിപ്പിടിക്കാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് നമുക്കൊരല്പം എണ്ണ ഇതിന് മുകളിലേക്ക് ചേർത്ത് എല്ലാം ഒന്ന് മിക്സ് ചെയ്ത് വെക്കുക. അതുപോലെ വെള്ളം മുഴുവനായിട്ട് ഊറ്റി കളയരുത് കേട്ടോ. ഒരല്പം വെള്ളം മാറ്റി വെച്ചേക്കണം, നമ്മൾക്ക് ആവശ്യമുണ്ട്. നമ്മൾ ആ പാസ്ത കുക്ക് ചെയ്ത വെള്ളമാണേ. അപ്പോൾ എല്ലാം ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇതിനെ ഒരു സൈഡിലേക്ക് മാറ്റി വെക്കുക. അതിനുശേഷം നമുക്ക് നമ്മളുടെ ബാക്കി ഇൻഗ്രീഡിയൻസ് ഒക്കെ ചേർത്തൊന്ന് റെഡിയാക്കണം. അപ്പോഴത്തേക്ക് നമ്മളുടെ ചിക്കനൊക്കെ ഇവിടെ ഒന്ന് റെഡിയായി വന്നിട്ടുണ്ട്. അതിനകത്ത് ആ വെള്ളമൊക്കെ എക്സ്ട്രാ വന്നതൊക്കെ വറ്റി വന്നിട്ടുണ്ട്. ആ എണ്ണ ആദ്യം നമ്മൾ ചേർത്തതൊക്കെ തെളിഞ്ഞു വന്നിട്ടുണ്ട്. അപ്പോൾ ഇത്രയും കുക്കായാൽ മതി. ഒരുപാട് ഡീപ്പായിട്ട് ഫ്രൈ ചെയ്തെടുക്കേണ്ട. അതിനുശേഷം നമുക്ക് ഇതിനെ മറ്റൊരു ബൗളിനകത്തേക്കൊന്ന് മാറ്റി കൊടുക്കാം. അതിനുശേഷം ഇതേ പാനിലേക്ക് തന്നെയാണ് നമ്മുടെ ബാക്കി ഇൻഗ്രീഡിയൻസ് ഒക്കെ ചേർത്ത് റെഡിയാക്കുന്നത്. അപ്പൊ 1/2 കിലോ ആയിരുന്നു നമ്മൾ ചിക്കൻ എടുത്തിട്ടുണ്ടായിരുന്നത്. ഫ്രൈ ആയി വന്നപ്പോൾ വളരെ കുറച്ചൊരു ക്വാണ്ടിറ്റി മാത്രമേ ഉള്ളൂ. അപ്പൊ ഇതിനകത്തേക്ക് വളരെ ഫൈൻ ആയിട്ട് ചോപ്പ് ചെയ്തെടുത്തിട്ടുള്ള വെളുത്തുള്ളി ചേർത്ത് കൊടുക്കാം. 16 എണ്ണമാണ് കേട്ടോ ഞാൻ ഇവിടെ വെളുത്തുള്ളി എടുത്തിട്ടുള്ളത്. അപ്പൊ എല്ലാം ഒന്ന് ജസ്റ്റ് സോർട്ട് ചെയ്തെടുക്കുക. വെളുത്തുള്ളിയുടെ ഒരു മണം ഒക്കെ വന്ന് തുടങ്ങുമ്പോഴത്തേക്ക് നമുക്ക് ഇതിനകത്തേക്ക് അടുത്തതായിട്ട് സവാള ചേർത്ത് കൊടുക്കാം. അപ്പൊ സവാള വളരെ കനം കുറച്ച് സ്ലൈസ് ചെയ്ത് ചേർക്കുക. മീഡിയം സൈസിലുള്ള ഒരു സവാള ചേർത്ത് കൊടുക്കുക. അതല്ലാന്നുണ്ടെങ്കിൽ വലിയ ഒരു സവാളയാണെങ്കിലും കുഴപ്പമില്ല. പക്ഷെ നീളത്തിൽ സ്ലൈസ് ചെയ്തെടുക്കുക. ഒരുപാട് അങ്ങ് വാട്ടി കളർ ചേഞ്ച് ചെയ്യേണ്ട കാര്യമില്ല. അത്യാവശ്യം ഒന്ന് വാടി വരിക, ഇതേപോലെ അത്രയും മാത്രമേ ഉള്ളൂ. അത്രയും ഒന്ന് വാടി വരുമ്പോഴത്തേക്ക് നമുക്ക് ബാക്കി വെജിറ്റബിൾസ് കൂടി ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കണം. അപ്പൊ ഞാനിവിടെ ആദ്യം ബീൻസ് ആണ് ചേർത്ത് കൊടുക്കുന്നത്. മീഡിയം സൈസിലുള്ള 12 ബീൻസ് ഞാനിവിടെ എടുത്തിട്ടുണ്ട്. ഇതേപോലെ നീളത്തിൽ കട്ട് ചെയ്തെടുക്കുക. അതോടൊപ്പം തന്നെ നല്ല വലുപ്പമുള്ള വലിയ ഒരു ക്യാരറ്റ് വളരെ കനം കുറച്ച് നീളത്തിൽ കട്ട് ചെയ്തതാണ്. കൂടാതെ തന്നെ ഗ്രീൻ ക്യാപ്സിക്കത്തിന്റെ പകുതി നീളത്തിൽ കട്ട് ചെയ്തെടുത്തത്. അപ്പൊ ക്യാപ്സിക്കം ഒക്കെ പെട്ടെന്ന് കുക്കാവുന്നതാണ്. അതുകൊണ്ട് നമ്മൾ ചിക്കനൊക്കെ ചേർത്ത് ഇതിനകത്ത് മിക്സ് ചെയ്യുന്നതിന് തൊട്ട് മുന്നേ ക്യാപ്സിക്കം ചേർത്താലും മതി കേട്ടോ. അപ്പൊ ഇനി നമുക്ക് നമ്മുടെ വെജിറ്റബിൾസ് ഫുള്ളി കുക്കാകേണ്ട കാര്യമില്ല. ഹൈ ഫ്ലെയിമിൽ ഒരു 2 മിനിറ്റ് മാത്രം ഒന്ന് നന്നായിട്ട് ഇളക്കിയെടുക്കുക. അത്രയും മാത്രമേ നമുക്ക് വെജിറ്റബിൾസ് കുക്കാവൂ. കാരണം ഓവറായിട്ട് കുക്കാവാനും പാടില്ല. പക്ഷെ നമ്മൾ കഴിക്കുന്ന സമയത്ത് നമുക്ക് ചെറിയൊരു ബൈറ്റ് കിട്ടുകയും വേണം. അതാണ് അതിന്റെ കുക്കിംഗ് ടൈം എന്ന് പറയുന്നത്. അപ്പൊ ഹൈ ഫ്ലെയിമിൽ കറക്റ്റ് 2 മിനിറ്റ് മാത്രം എല്ലാം ഒന്ന് നന്നായിട്ട് സോർട്ട് ചെയ്തെടുത്താൽ മതി. അതിനുശേഷം ഫ്ലെയിം ഒന്ന് ഏറ്റവും ലോയിലേക്ക് മാറ്റിയതിന് ശേഷം നമ്മുടെ സോസസ് ഒക്കെ ചേർത്ത് കൊടുക്കണം. അപ്പൊ 2 ടേബിൾ സ്പൂൺ ടൊമാറ്റോ കെച്ചപ്പ് ആണ് ആദ്യം ചേർക്കുന്നത്. അതോടൊപ്പം തന്നെ അടുത്തതായിട്ട് ലൈറ്റ് സോയ സോസ് ആണ്, 2 ടീസ്പൂൺ ചേർത്ത് കൊടുക്കുക. അതോടൊപ്പം തന്നെ 1/2 ടീസ്പൂൺ ഓയിസ്റ്റർ സോസ് ആണ് ചേർത്തിട്ടുള്ളത്. കൂടാതെ തന്നെ 1/2 ടീസ്പൂൺ ക്രഷ് ചെയ്ത പെപ്പർ പൗഡർ, അതോടൊപ്പം തന്നെ 1/2 ടീസ്പൂൺ ചില്ലി ഫ്ലേക്സും കൂടെ ചേർത്ത് കൊടുക്കുക. എല്ലാം വളരെ പെട്ടെന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കുക. ഒരുപാട് സമയത്ത് ഇളക്കേണ്ട കാര്യമില്ല. എല്ലാം ജസ്റ്റ് പെട്ടെന്ന് ഒന്ന് ഇളക്കിയാൽ മാത്രം മതി. അതിനുശേഷം നമുക്ക് ഇതിനകത്തേക്ക് നമ്മളുടെ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള ചിക്കൻ കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം. അപ്പൊ ചിക്കനും കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം എല്ലാം വളരെ പെട്ടെന്ന് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തെടുത്താൽ മാത്രം മതി. ഒരുപാട് സമയത്ത് ഇളക്കി കൊടുക്കേണ്ട കാര്യമൊന്നുമില്ല. ചിക്കൻ ചേർത്ത് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കുക. അതിനുശേഷം നമ്മളുടെ കുക്ക് ചെയ്ത മാക്രോണീസിനെ കൂടെ ഇതിനകത്തേക്ക് ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം എല്ലാം വീണ്ടും ഒന്ന് മിക്സ് ചെയ്തെടുത്താൽ മാത്രം മതി. അപ്പൊ ഈ ഒരു പാനിൽ എനിക്ക് മിക്സ് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് ഞാൻ പാൻ ഒന്ന് ചേഞ്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇനിയെല്ലാം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക എന്നുള്ളതാണ്. വളരെ പെട്ടെന്ന് തന്നെ ഹൈ ഫ്ലെയിമിലിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. അതായത് നമ്മൾ ചേർത്ത സോസസും അതുപോലെ വെജിറ്റബിൾസും എല്ലാം പാസ്തയുടെ എല്ലാ ഭാഗത്തും ഒരുപോലെ എത്തത്തക്ക രീതിയിൽ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പൊ അതോടൊപ്പം തന്നെ നമുക്ക് ഒരു സാധനം കൂടി ഇതിനകത്ത് ചേർക്കാനുണ്ട്. അതായത് നമ്മൾ നേരത്തെ കുറച്ച് പാസ്ത കുക്ക് ചെയ്ത വാട്ടർ റിസർവ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അതുകൂടി ഇതിനകത്തേക്ക് ഈ സമയത്തൊന്ന് ചേർത്ത് കൊടുക്കുക. ഒരു 4 മുതൽ പരമാവധി പോയൊരു 8 ടേബിൾ സ്പൂൺ, അതിൽ കൂടുതൽ ചേർക്കണ്ട കേട്ടോ. കുറച്ച് ക്വാണ്ടിറ്റി മാത്രം മതി. അപ്പൊ എല്ലാം നന്നായിട്ടൊന്ന് കോട്ടായി കിട്ടാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഇത് ചേർത്ത് കൊടുക്കുന്നത്. അപ്പൊ അതുകൂടെ ചേർത്തതിന് ശേഷം ജസ്റ്റ് മിക്സ് ചെയ്യുക, ഫ്ലെയിമൊക്കെ ഓഫ് ചെയ്യുക, ചൂടോടുകൂടി തന്നെ സെർവ് ചെയ്യുക. അപ്പൊ ഇത്രയും മാത്രമേ ഉള്ളൂ. വളരെ ഫാസ്റ്റിന് റെഡിയാക്കി എടുക്കുക. അപ്പൊ ഇതൊരു ഈസി ടിഫിൻ ബോക്സ് റെസിപ്പിയാണ്. ടിഫിൻ ബോക്സ് ആയിട്ട് തന്നെ ഉപയോഗിക്കണമെന്നൊന്നുമില്ല, അല്ലാതെ നമുക്ക് കഴിക്കാവുന്നതാണ്. എന്തായാലും ഇത് ചൂടോടുകൂടി തന്നെ സെർവ് ചെയ്യുക. ഇനി തണുത്തതിന് ശേഷം കഴിക്കാൻ ഇഷ്ടമുള്ളവരാണെന്നുണ്ടെങ്കിൽ അങ്ങനെയും കഴിക്കാവുന്നതാണ്. ഏതായാലും നല്ല അടിപൊളി റെസിപ്പിയാണ്, കുട്ടികൾക്കൊക്കെ തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുത്. അപ്പൊ എങ്ങനെയുണ്ട് നമ്മുടെ ചിക്കൻ മാക്രോണി? അടിപൊളി റെസിപ്പിയല്ലേ? അപ്പൊ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. ഒരുപാട് ഇൻഗ്രീഡിയൻസ് ഒന്നും വേണ്ട, വളരെ ഫാസ്റ്റിന് റെഡിയാക്കി എടുക്കാം. മോർണിംഗിലാണെന്നുണ്ടെങ്കിലും വളരെ പെട്ടെന്ന് നമുക്ക് ചടവളയെന്നും പറഞ്ഞ് റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന റെസിപ്പീസ് ആണ്. മിക്ക പേരൻസിനും വളരെയധികം, പ്രത്യേകിച്ച് മിക്ക അമ്മമാർക്കും
വളരെയധികം താല്പര്യമുള്ളത്. അപ്പൊ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. മോർണിംഗ് റെസിപ്പി ആയിട്ടോ ടിഫിൻ ബോക്സ് ആയിട്ടോ സ്നാക്ക് ആയിട്ടോ ഡിന്നർ റെസിപ്പി ആയിട്ടോ എങ്ങനെ വേണേലും ട്രൈ ചെയ്ത് നോക്കുക. കുട്ടികൾക്ക് മാത്രമല്ല മുതിർന്നവർക്കും ട്രൈ ചെയ്യാവുന്നതാണ്. അപ്പോ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ചിക്കന് പകരം ബീഫ് വേണമെന്നുള്ളവർക്ക് ബീഫ് ചേർക്കാം. വെജിറ്റേറിയൻസ് ആണെന്നുണ്ടെങ്കിൽ ആ ഒരു സ്റ്റെപ്പ് മാത്രം അവോയ്ഡ് ചെയ്യുക, ബാക്കിയെല്ലാം അതേപോലെ ഫോളോ ചെയ്യുക. അപ്പൊ നമ്മുടെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കുക. ട്രൈ ചെയ്തിട്ട് നിങ്ങളുടെ അഭിപ്രായം പറയാൻ മറന്നുപോയത്. പിന്നെ ചില ആൾക്കാർക്ക് ഇത് ചൂടോട് കഴിക്കാനായിരിക്കും ടേസ്റ്റിയർ ആയിട്ട് തോന്നുന്നത്, ചിലർക്ക് കുറച്ച് തണുത്തിട്ട് കഴിക്കാനായിരിക്കും. അപ്പൊ അത് നിങ്ങളുടെ ഇഷ്ടം എങ്ങനെയാണോ അതുപോലെ തന്നെ സെർവ് ചെയ്യുക. അപ്പൊ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറന്നു പോരുത്. അപ്പോ കൂടുതൽ വീഡിയോസിനായി സ്റ്റേ ട്യൂൺഡ് വിത്ത് കുക്ക് വിത്ത് നീതുസ്. ഹാവ് എൻജോയ്ഡ് ദിസ് വീഡിയോ. സീ യു സൂൺ വിത്ത് അനദർ വൺ. താങ്ക് യു ഫോർ വാച്ചിങ്. ബൈ ബൈ.